സീറോ മലബാർ സഭാധ്യക്ഷൻ അഭിവന്യമാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ കണ്ണീരിൽ നിന്നും പിറവിയെടുത്ത ഗാനം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. ആത്മീയ ദൗത്യം പൂർത്തിയാക്കി കടന്നുപോകുന്ന പുരോഹിതർക്കായി ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാൻ ഈ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടാകുമോ? ആ ഹൃദയവേദന സംഗീതത്തിലൂടെ അവതരിപ്പിച്ച് ബ്രിട്ടനിലെ യോർക്ക്ഷയറിൽ നിന്ന് ഗാനരചനാ രംഗത്തെ പുതുമുഖ സാന്നിധ്യമായ ഷിബു മാത്യു എഴുതിയ ഗാനമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയോടൊപ്പം സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും അങ്ങ് സമർപ്പിച്ചിട്ടുള്ള ആത്മീയതയുടെയും ഏകാന്തതയുടെയും ലോകത്ത് തന്റെ കർത്തവ്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ഓരോ സന്യാസി ശ്രേഷ്ഠന്റെയും ജീവിതം തികച്ചും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഒരു സഹപ്രവർത്തകൻ വിടവാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആത്മദുഃഖത്തിൽ നിന്ന് വൈദിക സമൂഹം പ്രാർത്ഥനയിലൂടെ ആശ്വാസം നേടുന്നു. സ്വർഗീയ നാഥന്റെ നാട്ടിലേക്ക് പ്രിയനാം ഗുരുവിന്റെ ചാരത്തേക്ക് പൂജിത കരങ്ങളാൽ പേറി പോകും പുരോഹിത യാത്രാമൊഴി. ഒരു മെഴുകുതിരി പോലെ ഉരുകിത്തീർന്ന് സ്വർഗീയനാഥന്റെ ചാരത്തേക്ക് യാത്രയാകുന്ന പുരോഹിതന്റെ യാത്രയെ സംഗീതത്തിന്റെ ബീജങ്ങളിലൂടെ ലോകത്തിന് സമർപ്പിക്കുകയാണ് ഈ ഗാനം. തികച്ചും വ്യത്യസ്തമായ ഒരു ചിന്ത ലളിതമായ രചനയിലൂടെയാണ് സീറോ മലബാർ സഭയ്ക്ക് അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ കൈപിടിച്ചു നടത്തിയ വൈദികർക്കായി രചിച്ച ആദ്യ ഗാനം ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം, ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് ശ്രാമിക്കൽ എന്നിവർ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അഭിഷിക്തരായ വൈദികരിലുള്ള നന്മയും വിശുദ്ധിയും ആരും കാണാതെ പോകരുത്. ഗാനരചയിതാവിന്റെ വാക്കുകളാണിത്. വൈദികരുടെ ആധ്യാത്മിക ജീവിതം പശ്ചാത്തലമാക്കി രചിച്ചിരിക്കുന്ന ഈ ഗാനം ആരംഭിച്ചിരിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ യുവ ദീപ്തി ഡയറക്ടറും പ്രശസ്ത ഗായകനും രചയിതാവുമായ ഫാദർ ജേക്കബ് ചക്കാത്തറയാണ്. ക്രിസ്തീയ ഭക്തിഗാന രംഗത്ത് 500 ഗാനങ്ങൾക്ക് ഈണം നൽകിയ ജോജി കോട്ടയമാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. വെസ്റ്റേൺ മീഡിയ ക്രിയേഷൻസ് ഇംഗ്ലണ്ടാണ് ഈ ഗാനം ജനങ്ങളിൽ എത്തിക്കുന്നത്. സ്വയം ബലിയായി തീരുന്ന വൈദികർ അവർക്കായി രചിച്ച ഈ ഗാനം സഭയുടെ പുസ്തകത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കപ്പെടട്ടെ. സ്വർഗീയനാഥന്റെ നാട്ടിലേക്ക് പ്രിയനാം ഗുരുവിന്റെ ചാരത്തേക്ക് ൃതിയുടെ പൂജിത കരങ്ങളാൽ പേറി പോകും പുരോഹിത യാത്രാമൊഴി. ന്യൂസ് ഡെസ്ക്, ഗർഷോ.